ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ്സിൻ്റെ പാർട്ട് 5 ആണ് കേട്ടോ. 5-ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് നമുക്ക് ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തത്. പിന്നെ ചെറിയ രീതിയിൽ ഐസിങ്ങും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1/4 കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുക്കാൻ ശ്രദ്ധിക്കണം. 1 കപ്പിൽ 3/4 എടുക്കരുത്. ഇതുപോലെ നമ്മൾ 1/2 കപ്പ്, 1/4 കപ്പ് അങ്ങനെ അളന്നെടുക്കണം കേട്ടോ. എന്നിട്ട് വടിച്ചെടുക്കണം, അല്ലെങ്കിൽ അളവ് തെറ്റും നമുക്ക്. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ 1/4 കപ്പിൽ ഇതുപോലെ വടിച്ചെടുക്കുന്ന ഇതിൽ കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഡാർക്ക് എടുക്കണം കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റിന് ഡാർക്ക് കൊക്കോ പൗഡർ നമ്മൾ, ഞാനിവിടെ കേക്കിൻ്റെ ഷോപ്പിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിട്ട് വാങ്ങിക്കാനാണ് ചെയ്യാറുള്ളത് കേട്ടോ. ലൂസായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ല കൊക്കോ പൗഡർ നോക്കി മേടിക്കണം, നല്ല ക്വാളിറ്റി ഉള്ളത് കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുക, നല്ല കളറും ഉണ്ടാവുക. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇത് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് 3 തവണ അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി വേഗം മിക്സാവും. അപ്പോൾ ഞാനിതുപോലെ 1 തവണ അരിച്ചിട്ട് 1 വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മളെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡൊക്കെ ഒന്ന് എല്ലായിടത്തും എത്തണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എല്ലായിടത്തും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. തണുപ്പില്ലാത്ത മുട്ട എടുക്കണം കേട്ടോ. അതുപോലെ തീരെ നനവ് ഉണ്ടാകാൻ പാടില്ല ബൗളിൽ. ഇതിലേക്ക് 1/2 ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1/4 ടീസ്പൂണ് ബട്ടർ എസൻസും 1/2 ടീസ്പൂണ് മിൽക്ക് എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ 1 ഡ്രോപ്സ് പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത് പൊടിക്കാത്ത പഞ്ചസാരയാണ്. അതിൽ 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ പൊടിച്ച പഞ്ചസാരനെ എടുക്കുന്നതെങ്കിൽ 1 കപ്പ് നിറയെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും കേക്കിൽ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർക്കാറുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മെൽറ്റായി നമുക്ക് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര എടുക്കുകയാണ് നല്ലത്. പിന്നെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, എന്താ പറയുക, വിസ്ക് വെച്ചിട്ട് മുട്ട ബീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്യും, പക്ഷേ നമ്മൾ കേക്കിന് ടെക്സ്ചറ് മാറും കേട്ടോ. നമ്മൾ ഈ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത അത്ര സോഫ്റ്റ്നെസ്സും അതുപോലെ ടെക്സ്ചറൊന്നും നമ്മൾ വിസ്ക് വെച്ചിട്ടും അതുപോലെ മിക്സിയിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാലും ഒന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ചേർത്തത് 1/4 ടീസ്പൂണ് ഉപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫ്ലഫി ആയിട്ട് വരും മുട്ട. അപ്പോൾ നമ്മൾ പഞ്ചസാര മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നന്നായിട്ട് ഇതുപോലെ വരുമ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഏതെങ്കിലും റിഫൈൻ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ റൈസ് ബ്രാൻ ഓയിൽ തന്നെ അധികം ഉപയോഗിക്കാറ്. അപ്പോൾ അതന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്യാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ പുറത്ത് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ ഒരു ബീറ്റർ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇപ്പോൾ ബീറ്റർ ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ബീറ്റാക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സാക്കിയാൽ ബീറ്റർ ഓഫാക്കണം. ഇനി നമുക്കത് കുറേശ്ശെ കുറേശ്ശെ നമ്മളെ മൈദയുടെ കൂട്ട് ഇങ്ങനെ കുറേശ്ശെ ചേർത്തിട്ട് പതുക്കെ ഫോൾഡാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോൾഡാക്കണ ഈ ഭാഗങ്ങളൊന്നും അധികം സ്പീഡ് കൂട്ടിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എത്രത്തോളം പതുക്കെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഞാനിതൊക്കെ നല്ല സ്പീഡിലാണ് കാണിക്കാറാണ് പതിവ്. അപ്പോൾ പിന്നെ ഇത് ക്ലാസ് ആകുമ്പോൾ ഇത്രയും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ക്ലാസ്സിൽ നമ്മൾ തീരെ അറിയാത്തവരാകും, അധികം വലിയ പരിചയമില്ലാത്തവരാകുമല്ലോ കാണുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ അവർക്കത് ഹെൽപ്പായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. നല്ലോണ്ട് കറക്കി കറക്കി കറക്കിയിട്ട് ഇളക്കി എടുക്കരുത്. അപ്പോൾ നമ്മൾ ബാറ്ററി ചിലപ്പോൾ ഒത്തിരി ഹാർഡായിട്ട് പോകും. ഈ മുട്ട പറഞ്ഞൊക്കെ താഴ്ന്നു പോയിട്ടേ ഇത്തിരി ഉറപ്പാവും. അപ്പോൾ ഞാൻ ഇതിൽ 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയിലിടയിലായിട്ട് പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയ ചൂടുള്ള പാലാണ്. അപ്പോൾ ചൂടുള്ള പാല് കുറേശ്ശെ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് മിക്സാക്കി എടുക്കാം. മിക്സിയിൽ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഒരു കുറേ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഇത്ര സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല, ഇത്ര ഇങ്ങനെ ഉറപ്പായിട്ടുണ്ടാവുക. അപ്പോൾ കേക്ക് പുറത്ത് കൊടുക്കുമ്പോഴൊന്നും ചിലപ്പോൾ അത് ആൾക്കാർക്ക് അത്ര ഇഷ്ടമായി എന്ന് വരില്ല. അപ്പോൾ വീട്ടിലുണ്ടാക്കി കഴിക്കാനൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിസ്ക് വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ ക്രീം ബീറ്റ് ചെയ്യാനും ബീറ്റർ തന്നെ നല്ലത് കേട്ടോ. വിസ്ക് വെച്ചിട്ടൊക്കെ അതിന് കുറേ നേരം സമയം പിടിക്കുന്നൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒരു ദിവസം മിക്സി വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് തീരെ നന്നായിട്ട് വന്നില്ല കേട്ടോ, ശരിയായിട്ട് വന്നില്ല. അപ്പോൾ ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ ടിൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓയിലൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കേക്ക്, കഴിഞ്ഞ കേക്ക് ഞാൻ സ്റ്റൗ ടോപ്പിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഞാൻ ഓവനിലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒ ടി ജി ആണെങ്കിൽ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആക്കിയിട്ട് 160 ഡിഗ്രിയിൽ തന്നെ ഒരു 30-35 മിനിറ്റാണ്. അപ്പോൾ ഓരോരുത്തരും ഓമണിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. ചിലപ്പോൾ എല്ലാ ഓമണിലും ഒരുപോലെ ആവില്ല അതിൻ്റെ ടൈമിംഗ് ഒക്കെ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ നോക്കിയെടുക്കുക. എൻ്റെ ഓമണിൽ പിന്നെ അങ്ങനെ ടൈമിംഗ് ഒന്നും ഇല്ല, ഞാനത് നോക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇതൊരു പഴയ ഒരു കൺവെൻഷൻ ഓവനാണ്. ഇതിന് സൈഡിൽ റാക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ട് അത് കാരണം ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവനിൽ അത് ബേക്കാവുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ 1.5 കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്കിനും അതന്നെ എടുത്തിട്ടുള്ളത്. ഇത് 1 കിലോ അളവിലേക്കുള്ള ആ ക്രീമാണ് ഞാൻ പറയുന്നത് കേട്ടോ. 1 കിലോ അളവ് കേക്ക് നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുമ്പോഴുള്ള ആ ഒരു അളവാണ്. 1.5 കപ്പ് ക്രീം മതിയാവും. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് വാനില എസൻസും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കേക്ക് ഒരു 30 മിനിറ്റ് ആയപ്പോൾ തന്നെ കേക്ക് ബേക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാൻ 2-3 തവണ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അടയാളമാണ് കാണുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ബാറ്റർ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് സോഫ്റ്റായിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല ഡാർക്ക് കൊക്കോ പൗഡർ ചേർത്താലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ഡാർക്ക് നമുക്ക് പ്രത്യേകം ചോദിച്ച് വാങ്ങുക ബേക്കിംഗ് ഷോപ്പിലൊക്കെ പോയിട്ട്. ഈ കേക്ക് നമുക്ക് നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട്. 3 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ക്രീം ബീറ്റ് ചെയ്യണ ആ ഒരു വീഡിയോ ടൈമിംഗ് ഒക്കെ വെച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുട്ട ബീറ്റ് ചെയ്യുന്നതൊക്കെ ടൈമിംഗ് വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ആ റെസിപ്പി കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കുക കേട്ടോ. ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ക്രീം ചിലപ്പോൾ 2.5 മിനിറ്റ് 3 മിനിറ്റ് അല്ലെങ്കിൽ നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ 4 മിനിറ്റൊക്കെ സമയം വേണ്ടി വരും കേട്ടോ. അധികം സമയം ഇട്ടിട്ട് ബീറ്റ് ചെയ്യരുത്. ഇതിൻ്റെ ക്രീമൊക്കെ ഒന്ന് സ്റ്റിഫായി ഈ ബ്ലേഡിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വരുന്ന ടൈമിൽ നമുക്ക് ഇത് ഓഫ് ആക്കണം. അധികമായാലേ ഹോൾസ് പോലെ ആയിട്ട് അത്രണ്ട് ഫിനിഷിങ് വരില്ല. ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിത് 3 കറക്റ്റ് ഒരു ഇങ്ങനെ അടയാളം വയ്ക്കുക കേട്ടോ. 3 ഇതായിട്ട് ഒരേപോലെ ഏകദേശം ഒരേപോലെ അളവിൽ ഇങ്ങനെ അടയാളം വയ്ക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ തിരിച്ചു കൊടുക്കുക. നൂല് വെച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നൂല് വെച്ച് കട്ട് ചെയ്യുന്നത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ കത്തി വെച്ചിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യലാണ് പതിവ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കണം അന്ന് തന്നെ ഒരു 3 കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കും ഉണ്ട് കേട്ടോ. പിന്നെ കാരണം വീഡിയോ എടുത്തതൊക്കെ എത്രത്തോളം നന്നായി എന്നറിയില്ല. ട്രൈപോഡും കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ കേക്ക് നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല കൊക്കോ പൗഡറും അതുപോലെ മൈദ ഒക്കെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് സിറപ്പ് ഒഴിച്ചത് 1/2 കപ്പ് പഞ്ചസാരയും 1 കപ്പ് വെള്ളവും ചേർത്തിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് സിറപ്പ് ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. നമുക്ക് ക്രീം വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ 1.5 കപ്പ് ക്രീം അത്യാവശ്യം കുറച്ച് ക്രീം ഉണ്ടാവും കേട്ടോ. ഇനി അധികം ഡിസൈനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1.5 കപ്പ് ക്രീമൊക്കെ ചേർക്കാം. പുറത്ത് കൊടുക്കാനാവുമ്പോൾ ഞാൻ ഈ ഒരു കണക്കിനാണ് എടുക്കാറുള്ളത്. ഇതിൽ നമുക്ക് ചെറിയും ചെറുതാക്കി മുറിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ഉണ്ടല്ലോ, അതും ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അല്ല ഫില്ലിങ്ങിൽ 2 ഫില്ലിങ്ങിലും അതിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2ാമത്തെ ലെയറും വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ അത് വെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു 1/2 കപ്പ് 1 കപ്പ് വെള്ളം അങ്ങനെ ഉണ്ടല്ലോ, അത് മുഴുവൻ 1/2 കപ്പ് പഞ്ചസാര 1 കപ്പ് വെള്ളം അത് മുഴുവനായിട്ട് ഈ കേക്കിലേക്ക് ആവശ്യം വരും കേട്ടോ. അതിൽ ബാക്കിയൊന്നും വെക്കരുത്. അത് മുഴുവനായിട്ട് നമ്മൾ കേക്ക് ചേർത്താലാണ് കറക്റ്റ് കേക്കിന് തൂക്കം ഉണ്ടാവുള്ളൂ കേട്ടോ, 1 കിലോ. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണ കേക്കാകുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കേക്കിനായിട്ട് ഇത്തിരി കൂടുതലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് കൂടുതലുണ്ടാവും. ഒരു 100-200 കൂടുതലുണ്ടാവും കേട്ടോ. അതിന് വെച്ചിട്ട് നമ്മൾ എക്സ്ട്രാ ഒന്നും കാശ് വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിയിലത്തെ ലെയർ മുകളിൽ വെച്ച് കൊടുക്കുക, അങ്ങനെ കമത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ക്രം കോട്ടിങ് കഴിഞ്ഞിട്ട് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് കോട്ടിങ് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഈ കേക്ക് കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേക്ക് ഉണ്ടാക്കണം അന്ന് തന്നെ കേട്ടോ.
അപ്പോൾ അത് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ കേക്കിൻ്റെ ചെറുതായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ മൈദ ഉപയോഗിക്കുന്നത് അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഡെക്കറേഷൻ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഇപ്പോൾ ഐസിങ് ചെയ്യാനും ഇതിനൊക്കെ കേക്ക് ഉണ്ടാക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് അതുകൊണ്ട് ഒരു മൂന്നാല് തവണ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കും കേട്ടോ. അത് എന്ത് കാര്യമായാലും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, അത് ചെയ്യാൻ നല്ല മടിയും അങ്ങനെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ വലിയ ഇഷ്ടമാണ്, ബേക്കിങ് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് കാരണം തന്നെ എപ്പോൾ ആയാലും കേക്ക് ഉണ്ടാക്കാൻ ഞാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ അത്ര മടുപ്പൊന്നും തോന്നാറില്ല തീരെ. അപ്പോൾ അതുപോലെ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അത്ര വലിയ ടാലൻ്റൊന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ അത്ര വലിയ ഇത് വരക്കറിയണം അങ്ങനൊന്നുമില്ല. നമുക്കിത് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിനും ഇതുപോലെ ഒരുപാട് ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ സൈഡിലൊക്കെ ഇനി ചോക്ലേറ്റ് വെക്കും, പിന്നെ ഞാൻ മുകളിലും എന്തെങ്കിലും ഡിസൈനൊക്കെ വരക്കുമല്ലോ. അപ്പോൾ അത്രണ്ട് മറ്റേ കേക്ക് പോലൊന്നും അത്രണ്ട് ഫിനിഷിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നാലും കുറച്ചൊക്കെ നമുക്ക് ചെയ്തിട്ട് നമുക്ക് ഇത് ഫിനിഷാക്കിയെടുക്കാം. ഇടയ്ക്ക് നൈഫൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക അല്ലെങ്കിൽ കഴുകി കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിത് ഫിനിഷാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിൽ ഇതാ ഒരു റോസറ്റയുടെ നോസിലുണ്ടല്ലോ, 100 2 ആണ് കേട്ടോ, നമ്പർ 2 ആണ് ഈ നോസിൽ. അത് വെച്ചിട്ട് ഒരു ബോർഡർ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈപോർഡ് കേടായ കാരണം മോള് ഇപ്പുറത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഇത്രയാണ് കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഡിസൈൻ കാണാൻ വരക്കുന്നത് കാണാൻ. അപ്പോൾ അതുപോലെ നമ്മൾ സൈഡിൽ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി അതിൻ്റെ ഡിസൈന്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ അത് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ അതുപോലെ സിമ്പിളായിട്ട് ഡിസൈൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സൈഡിൽ ഒരു പൂ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് അതൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുതായിട്ടൊരു പൂ അവിടെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസിൻ്റെ പെറ്റലിൻ്റെ നോസിലുണ്ടല്ലോ, റോസ് പെറ്റലിൻ്റെ നോസിൽ, അത് വെച്ചിട്ടാണ് ഈ റോസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ, ഇത് റോസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. തിരക്കായ കാരണമാണ് കുറേ, ഞാൻ പറഞ്ഞില്ല, രണ്ട് മൂന്നാല് കേക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ തിരക്കുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ആനിവേഴ്സറി കേക്കാണ്, അപ്പോൾ അതിൻ്റെ വെഡിങ് ആനിവേഴ്സറിയുടെ. അപ്പോൾ കുറച്ചൊരു ഗ്രാൻഡായിക്കോട്ടെ വിചാരിച്ചിട്ട് ഒരു പൂ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ, ഉണ്ടാക്കി വെച്ചതാണ്. ഇതിലൊരു ലീഫ് മറിച്ച് കൊടുക്കുന്നുണ്ട് സൈഡിലൊക്കെ ഒന്ന്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ്റെ അപ്പോൾ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സൈഡിലൊക്കെ ചോക്ലേറ്റ് നമ്മൾ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് മുറിക്കുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ചോക്ലേറ്റ് മുറിക്കുന്നത് ഞാൻ കത്തി വെച്ചിട്ടാണ് മുറിക്കാറുള്ളത്. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലൊക്കെ നന്നായി ഉട്ടി പിടിക്കും. അപ്പോൾ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ സൈഡിലൊക്കെ വെക്കുക. അപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് മനസ്സിലായി എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കമൻറ്റും അതുപോലെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വിട്ടുപോയിട്ടൊന്നും അറിയില്ല, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ കേക്കിൻ്റെ ഫോട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാം ഐ ഡി കൊടുക്കാൻ താഴ്ത്തിട്ട്, അപ്പോൾ അതിൽ അയച്ചാൽ മതി. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇൻഷാല്ലാ ഞാൻ വേറെ നല്ലൊരു വീഡിയോ അല്ലെങ്കിൽ നല്ലൊരു ക്ലാസ്സൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, താങ്ക് യു.